അപ്പോൾ കുട്ടികൾ തുടർച്ചയായിട്ട് കഫക്കെട്ട് ഉണ്ടാകുന്ന ഒത്തിരി വലിയൊരു പ്രശ്നമാണ്. എല്ലാ പാരൻസിനും അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഈ എന്തുകൊണ്ട് കഫക്കെട്ട് ഉണ്ടാവുന്നു എന്നുള്ളതൊന്ന് കണ്ടുപിടിക്കുക. പ്രധാനമായിട്ടും ഇവ കുഞ്ഞുങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള ചില കാര്യങ്ങൾ നമ്മൾ മുൻ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. സിട്രസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ചില കുട്ടികൾ കഫക്കെട്ട് ഉണ്ടാവാറുണ്ട്. അലർജി ടെൻഡൻസിയുള്ള കുട്ടികളാണെങ്കിൽ അപ്പോൾ അതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മിൽക്ക് അടങ്ങിയിട്ടുള്ള പാൽ ഉൽപ്പന്നങ്ങളോ പാലടങ്ങിയിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം. ഈ സിട്രസ് ഫ്രൂട്ടുകൾ ഒഴിവാക്കാം. അതുകൂടെ തന്നെ അലർജിയുള്ള കുട്ടികളാണെങ്കിൽ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ ചെറിയ ഇൻഹേലേഴ്സോ അല്ലെങ്കിൽ വൈകുന്നേരം നമ്മൾ കഴിക്കുന്ന ഒരു മൊണ്ടിലുക്കാസ് അലർജിയുടെ മരുന്നോ അല്ലെങ്കിൽ കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോകും. അതിന് ഇൻ ജനറലായിട്ട് കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ദയവ് ചെയ്ത് അവർക്കൊരു കർച്ചീഫ് എന്തെങ്കിലും കൊടുത്ത് തൂവാല കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ തുമ്മുമ്പോഴും ചീറ്റുമ്പോഴൊക്കെ അത് വെച്ച് കവർ ചെയ്യാൻ കാര്യങ്ങളുടെ ബേസിക് ആയിട്ട് നമ്മൾ പഠിപ്പിച്ച് വിടുകയാണെങ്കിൽ ഒരു കുട്ടിയിൽ നിന്ന് മറ്റു കുട്ടിയിലേക്ക് അസുഖം പകരുന്ന ഒരു കാര്യങ്ങൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ തന്നെ ഫ്ലൂ വാക്സിന് വലിയ റോളുണ്ട് ഇപ്പോഴത്തെ കാലത്ത്. അപ്പോൾ അതുകൊണ്ട് ഈ നഴ്സറി സ്കൂളിൽ പോകുന്ന കുട്ടികൾ അടിക്കടി അസുഖം വന്ന കുട്ടികൾക്ക് ഫ്ലൂ വാക്സിൻ കൊടുക്കുന്നത് വളരെ നല്ലതാണ്.